വയനാടൻ ചുരം താണ്ടും കാറ്റേ നീ കേട്ടോ ഭദ്രകാളിയായി കാവിനുള്ളിൽ കുടികൊണ്ട സുന്ദരി പെണ്ണിന്റെ കഥ ചൊല്ലിടാം. ൂരുവിരക്കിൻ കഥ കേട്ടിട്ടില്ലേ നിങ്ങൾ? ഊരിൻ പെൺകൊടി ചതിയാ അപമാനിതയായി മറുകര താണ്ടി ജന്മമേകിയ പൈതൽ ഇവൾ കാനന സുന്ദരി. വയനാടൻ തമ്പാന്റെ ചോരയാണെങ്കിലും ആ നാടിൻ ശാപമായി പിറന്നതെന്റെ അച്ഛന്റെ ശാപമായി അമ്മ കണ്ടണലായി വളർന്നൊര യൗവന സുരസുന്ദരി കരിമിഴിയാളവൾ മോഹസുന്ദരി. വിശപ്പിൻ വേദന അറിഞ്ഞമ്മ വിട പറഞ്ഞ നേരം ഒരു നേരമെങ്കിലും നിറച്ചൊന്നുണ്ണുവാൻ യാചിച്ചവൾ ഈ നാടിൻ ശാപമായി ഇനി എന്തിന് പരിഹസിച്ചവളെ ഇറക്കി വിട്ടു. ചുരത്താണ്ടി കാട്ടിൽ അഭയം തേടി ഈ കാട്ടിലെ കാവിൽ ഒളിച്ചിരുന്നു. ഭദ്രകാളി തുണയായി കൂട്ടായി കാട്ടുമൃഗങ്ങൾ തുണയായി തുടരാൻ വിശപ്പടക്കാൻ നടയിലെ കാണിക്കയും. മാനിനെ പോലോടി ഒരു സിംഹമായ വളരറി അതുവഴി വന്നവർ അത്ഭുതമോടെ നോക്കി നിന്നു. ഈ യൗവനം എത്ര വശ്യമെന്നോ ഇവളെ കീഴ്പ്പെടുത്താൻ എന്തു വിദ്യ. മൂവരും ചേർന്നൊരു കെണി ഒഴുക്കി ഇരുളിൻ മറവിൽ പിടിച്ചെടുക്കാൻ ഒരു ക്രൂരമൃഗമായി പാട്ടെടുത്തു അവൾ. അലറിക്കൊണ്ടവരെ കീഴ്പ്പെടുത്തി ഭദ്രകാളിയായി തലയറുത്തു നുകരുന്നു രക്തം. കാടിമക്കൾക്ക് തുണയായി രക്തദാഹിയായ രക്തേശ്വരിയായി അവളിരുന്നു. നാടറിഞ്ഞു നാട്ടിൽ അലയടിച്ചു ഇവൾ രക്തദാഹി. ഒരു വേള അവളെ പിടിച്ചു കെട്ടാൻ തന്ത്രങ്ങളൊരുക്കി നാട്ടിൽ. ഓടിനായെത്തുന്നവരെ അലറിക്കൊണ്ടവൾ കീഴ്പ്പെടുത്തും. പുഞ്ചിരിയാലവൾ തൊഴുതു നിൽക്കും. അനുഗ്രഹമായവൾ ചൊരിയുന്നു സമ്പത്തും ഐശ്വര്യവും. കാക്കുന്നു കാടിനെ ദേവിയായി. നാടിനുടമകൾ അറിഞ്ഞ നേരം കോപമായി ദേശക്കാരെല്ലാം ഒത്തുചേർന്ന് അവളെ തീർക്കാൻ വഴിയൊരുക്കി. ഒരു ദിവ്യനാലെ അരുളി ചെയ്തു 18 തികയാത്ത ബ്രാഹ്മണ ബാലനെ വിധിയാലവളെ വകവരുത്താൻ യോഗമുള്ളൂ. ചെങ്ങന്നൂർ ദേശത്തെ ബാലകനെ ആനയിൽ ചീനാട്ടിൽ കൊണ്ടുവന്നു. തന്ത്രങ്ങൾ ഉരുക്കഴിച്ചപ്പോൾ ശക്തി രൂപിയായി ഭദ്രകാളിയായി വാഴിച്ചവളെ ഒരു കല്ലിൽ കെട്ടിയിട്ട് മന്ത്രത്താലവളെ കീഴ്പ്പെടുത്തി അരിഞ്ഞു വീഴ്ത്തി. പകയാർന്ന കണ്ണാൽ അലവിഷമിച്ചു പലരാലി നാടിൻ മക്കളെല്ലാം ഗതിയില്ലാതലയാൻ ഇടവരട്ടെ. ഭദ്രകാളിതൻ തിരുനടയിൽ തൊഴുകൈയാലവൾ മൃതിയടഞ്ഞു. ഈ നാട്ടിലിന്നും കേൾക്കുന്നു അവൾ തൻ തേങ്ങലും നൊമ്പരവും. ഈ നാടിൻ കാവലായി നിൽക്കുന്ന ദേവിതൻ തേങ്ങലും നൊമ്പരവും.